നമ്മളുടെ ഒരു പെറ്റിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. വലിയ പുള്ളിയാണ്. അവൻ്റെ റിംഗ് എന്ന് പറയുന്നത് അവൻ്റെ ഐഡന്റിറ്റിയാണ്. ഹായ് ഗായ്സ്, റോസ് ആൻഡ് ബഡീസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഒരു പുതിയൊരു വ്ളോഗാണ് കേട്ടോ. നമ്മുടെ ഒരു പെറ്റ്, അതായത് നമ്മളൊരാളിനെ കാണിച്ചു തരാം. അതാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നമ്മൾ ഫിഷിംഗ് അല്ല. അപ്പോൾ കുറേയായി നമ്മൾ ഫിഷിംഗ് മാത്രം ചെയ്യുന്നത്. നൈറ്റ് ഫിഷ് ചെയ്തു, പല ഫിഷ് ചെയ്തു. അപ്പോൾ ഇന്നെന്തായാലും ഫിഷിംഗ് അല്ല, നമ്മളുടെ ഒരു പെറ്റിനെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സാധാരണ പൊതുവെ കണ്ടിട്ടുണ്ടാവും ഈ ഒരു പെറ്റിനെ, എല്ലാവരുടെ അടുത്ത് കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് നമ്മളുടെ ഒരു പെറ്റാണ്. നമ്മൾ ആഗ്രഹിച്ച് നമ്മൾ വാങ്ങിയ ഒരു പെറ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ടു നോക്ക്, ഏത് പെറ്റാണ്, എന്താണ് അവൻ്റെ പേര്, എങ്ങനെയാണ് അവനെ കാണാൻ എന്നൊക്കെ ഒന്ന് നോക്ക്. ക്യൂരിയോസിറ്റി ഉണ്ടാവില്ലേ? എന്തായാലും നോക്കിട്ടാ. സംഭവം അടിപൊളിയാണ്. നല്ല ഹാൻസം ബോയാണ് അവൻ. ഓക്കെ, നമ്മുടെ ക്യൂട്ട് പെറ്റാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിൻ്റെ കാണാട്ടോ. അപ്പോൾ അവൻ കേജിലായിരിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ കേജിലാണ്. അവന് പുറത്തുനിന്ന് കൊണ്ടുവരാൻ പറ്റില്ല. പുറത്ത് കൊണ്ടുവന്നിട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അവന് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നിങ്ങൾ കാണാം. ഓക്കെ, നമുക്ക് കണ്ടു നോക്കിയിട്ട് നിങ്ങൾ പറയാട്ടോ. ഓക്കെ, കാണാം. ഓക്കെ, അവിടെ താരത്തെ നിൽക്കണം. ഇതാണ് നമ്മുടെ പെറ്റ്. എൻ്റെ പേര് പൊന്നെന്നാണ് കേട്ടോ. ആൾക്ക് ഫോണ് ഭയങ്കര അലർജിയാണ്. ഫോൺ കണ്ടാൽ ഭയങ്കര കൊത്തലാണ് കേട്ടോ. പക്ഷെ ആള് ഭയങ്കര സ്നേഹമാണ് കണ്ടാ. പൊന്ന, എൻ്റെ പേര് പൊന്നെന്നാണ് കേട്ടോ. നമ്മൾ വിളിക്കുന്നത് പൊന്നെന്നാണ്. ഇവിടെ നമ്മൾ ഏകദേശം നമ്മൾ അറൗണ്ട് ഒരു 45 days ആകുമ്പോൾ നമ്മൾ വാങ്ങിയതാണ്. ഏകദേശം 1 year 8 months ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവനാണ് നമ്മുടെ ഇന്നത്തെ താരം. നമ്മുടെ പെറ്റാണ്, മെയിൻ പെറ്റാണ്. പിന്നെ എന്താണ് ഉണ്ടാ ഇവൻ്റെ പേരെന്ന് പറയുന്നത് ജാൻഡിയ കൊനൂർ എന്നാണ്. അതായത് നമ്മുടെ കൊനൂർ വിഭാഗം തന്നെയാണ്. കൊനൂർ വിഭാഗത്തിൽ പെടുന്ന ജാൻഡിയ കൊനൂർ എന്നാണ് ഇവൻ്റെ പേര്. പലതരം കൊനൂറുകളുണ്ട്, അതിലൊരു സ്പീഷീസാണ്. ഓക്കെ, നമ്മൾ വാങ്ങുമ്പോൾ ഇത്ര റെഡൊന്നും ഉണ്ടായിരുന്നില്ല, ഫുൾ ഗ്രീൻ ആയിരുന്നു. അതിൽ ഫുൾ ഗ്രീൻ ആയിരുന്നു. ഫുൾ ഗ്രീനിൽ നിന്ന് മാറിയിട്ട് നമ്മൾ ഓരോ മോൾട്ടിങ് കഴിയുമ്പോൾ, അതായത് മോൾട്ടിങ് എന്ന് പറയുന്നത് ഈ കിളികളെ വളർത്തുന്നവർക്ക് അറിയും മോൾട്ടിങ് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ. മോൾട്ടിങ് എന്ന് പറയുന്നത് നമ്മൾ ഈ തൂല് കണ്ടോ, അതിങ്ങനെ പൊഴിഞ്ഞിട്ട് വേറെ തൂല് വരും, അതാണ് മോൾട്ടിങ് പറയാം. അപ്പോൾ ഫസ്റ്റ് ഗ്രീൻ ആയിരുന്നു അതിൻ്റെ ഫെദറുകളൊക്കെ. പിന്നെ അത് മൊത്തം പോയി വന്നിട്ട് ശേഷം ഇപ്പോൾ അത്യാവശ്യം റെഡ് ആയിട്ടുണ്ട്. അവൻ റെഡ് ഫാക്ടറാണ് കേട്ടോ. അതായത് അയ്യോ കാഷ്ടിച്ചു. അപ്പോൾ ആൾ ഭയങ്കര ടേംഡാണ് കേട്ടോ. ഞാൻ എടുക്കുമ്പോൾ ഏകദേശം 45 days അതിൻ്റെ അടുത്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏകദേശം നല്ല മെച്യൂർഡ് ആയിട്ടുണ്ട്. ബ്രീഡിങ്ങിൻ്റെ ടൈമൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, കോയിൻ നല്ല ടേംഡാണ്, ഭയങ്കര ടേംഡാണ്. പിന്നെ ആൾക്ക് ഈ ഫോൺ കാണുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഫോൺ കണ്ടാൽ ഭയങ്കര വയലൻ്റ് ആവും. പിന്നെ എനിക്ക് ഇഷ്ടമുള്ളത് നമ്മുടെ ബദാമൊക്കെ ഇല്ലേ, ബദാം, അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ്, പിന്നെ ഫ്രൂട്ട്സ് തന്നെ മെയിനായിട്ട്. ഇവരുടെ ഫുഡ് പറഞ്ഞ ഫ്രൂട്ട്സാണ്. പിന്നെ വെജിറ്റബിൾസ് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ കാൽഷ്യത്തിന് നമ്മൾ മുട്ടത്തോടൊക്കെ ഇല്ലേ, മുട്ടത്തോടൊക്കെ ചെറുതാക്കി കൊടുക്കും. പിന്നെ മുട്ട കൊടുക്കും. മുട്ടൻ്റെ വെള്ളക്കരും ഇല്ലേ, അത് വെള്ളക്കരും കൊടുക്കാം അവർ കേട്ടോ. ഭയങ്കര ഇഷ്ടത്തോടെ വാങ്ങിയാണ് ഞാനും എൻ്റെ വൈഫും കൂടി. അപ്പോൾ എന്തായാലും ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഇഷ്ടമാണ്, അതുപോലെ അവനിക്ക് തന്നെ ഇഷ്ടമാണ്. പക്ഷെ ഫോൺ കണ്ടാൽ മാത്രമാണ് ഭയങ്കര വയലൻ്റ് ആവും. ബാക്കി ഒരു കുഴപ്പമില്ല. ബാക്കി ആള് നല്ല ക്വൈറ്റാണ്. പിന്നെ ചില സമയത്ത് ദേഷ്യം വന്ന ഒരു കടിയെ കിട്ടും, നല്ല അത്യാവശ്യം കടി കിട്ടും. ഇതിൻ്റെ ശരിക്കുള്ള സ്വദേശം എന്ന് പറഞ്ഞാൽ ബ്രസീലാണ്. അതായത് ബ്രസീലിൽ പൊതുവെ നോർമലായി ഉണ്ടാകുന്ന ആൾക്കാരാണ് ഇവർ. നാച്ചുറലായിട്ടൊക്കെ നമ്മൾ ഈ ബ്രസീലിലൊക്കെ ഉണ്ടാകുന്ന സാധനമാണ്. അപ്പോൾ അതിനെ നമ്മളിവിടെ കൊടുന്ന് നമ്മൾ വളർത്തുകയാണല്ലോ. അപ്പോൾ അതിൻ്റെതായ നമ്മൾ രീതിയിൽ നമ്മളതിനെ വളർത്തണം. അല്ലാതെ പുറത്ത് വിടാതെ ഫുൾ ടൈം കൂട്ടിൽ തന്നെ ആയിക്കഴിഞ്ഞാൽ ഫുള്ള് ഡിപ്രഷനായി ചിലപ്പോൾ ചത്തുപോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇപ്പോൾ ഞാനിപ്പോൾ ഒരെണ്ണം ഇപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു രസത്തിന് വേണ്ടി വാങ്ങിയതാണ്. അപ്പോൾ നമ്മളിതിപ്പോൾ കുറേ വളർത്തുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വലിയൊരു ഏവിയറൊക്കെ ഉണ്ടാക്കി സെറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം അപ്പോൾ അവർക്ക് ഒന്ന് പറന്ന് നടക്കാനും. അപ്പോൾ ഞാനിപ്പോൾ അവരെ ഡെയിലി നമ്മൾ പുറത്ത് വിടും. പിന്നെ ഫുൾ ടൈം നമ്മുടെ ഒപ്പം തന്നെയാണ്. എല്ലാവരും നല്ല കമ്പനിയാണ് വീട്ടിൽ. പക്ഷെ എൻ്റെ അടുത്താണ് കുറച്ചും കൂടി കൂടുതൽ അറ്റാച്ച്മെന്റ്. ഭയങ്കര കമ്പനിയാണ്, ഭയങ്കര കമ്പനിയാണ്. ചെറിയ കൊത്തൊക്കെ കിട്ടും. കൊത്ത് പക്ഷെ എനിക്ക് അധികം കിട്ടാറില്ല. ബാക്കിയുള്ളവർക്ക് അത്യാവശ്യം കൊത്ത് കിട്ടും. പക്ഷെ എന്നെ അധികം നല്ല വേദനിപ്പിച്ച് കൊത്താറില്ല കേട്ടാ. ഓക്കെ, പിന്നെ ഇതാണ്ടാ റിങ് കണ്ടതാ എൻ്റെ കാലിൽ എവിടേക്ക് പോകണം. നീ എവിടേക്ക് പോകണം? ഫോൺ അടുത്തോട്ട് കൊണ്ടുവരുമ്പോൾ പേടിയുണ്ടോ? കാലിൽ റിങ് കണ്ടോ? വലിയ പുള്ളിയാണ്. അവൻ്റെ റിങ് എന്ന് പറഞ്ഞാൽ അവൻ്റെ ഐഡന്റിറ്റിയാണ്. അതായത് അവന് മെയിലാണോ ഫീമെയിലാണോ
അപ്പോൾ ഇത് നമ്മുടെ മെയിലാണ് കേട്ടോ. ഞാൻ DNA ഒക്കെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വെറുതെ കൊത്തിയൊക്കെ എടുത്തു കണ്ടോ. അതായത് ഇത് കണ്ടോ, ഇത് പ്രനിധി വെറ്റിനറി പറഞ്ഞിട്ട് ഒരു ഹൈദരാബാദത്തൊരു ഈ DNA എടുക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടേക്ക് നമ്മൾ അയച്ചിട്ടാണ് നമ്മൾ DNA ഒക്കെ എടുത്തത്. കണ്ടോ എൻ്റെ കാർഡ് കണ്ടോ, കണ്ടോ ATM കാർഡ് പോലെ തന്നെ കണ്ടോ. നമുക്ക് വരെ ഇങ്ങനത്തെ ഒരു കാർഡ് ATM കാർഡോ ID കാർഡ് നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല, പക്ഷെ അവനിക്കുണ്ട് കണ്ടോ. ഇതാ അതെൻ്റെ ബാഡ്ജിങ്, അതുപോലെ തന്നെ ഇതാ അതിൽ എഴുതിയിട്ടുണ്ട് ബേർഡ് ഓണർ, അതുപോലെ തന്നെ അവൻ്റെ സ്പീഷീസിൻ്റെ പേര് ജാൻഡിയ കൊനൂർ, പിന്നെ അവരുടെ റിങ്ങിൻ്റെ ഒരു ഐഡൻറ്റിറ്റിയാണിത് KTM 064. നീ മാറിക്കോ, ചിലപ്പോൾ കടി കിട്ടും. അവിടെ വയലിൻ്റെ ഫോൺ കണ്ടിട്ട്. പിന്നെ നമുക്ക് വരുന്നുണ്ട് ഫെദർ, അതായത് നമ്മൾ ഫെദർ എടുത്തിട്ടാണ് ഇവരുടെ നെഞ്ഞത്ത് നിന്ന് ഫെദർ എടുത്തിട്ടാണ് ഈ നെഞ്ച് കണ്ടോ, ഇതിൻ്റെ ഭാഗത്ത് നിന്ന് ഫെദർ എടുത്തിട്ടാണ് നമ്മൾ അയച്ചു കൊടുക്കുക, അതായത് ഹൈദരാബാദിലേക്ക് അയച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു 1 or 2 വീക്ക് അവൻ അവൻ്റെ കാർഡിനെ കാണിക്കുകയാണ്. അടുത്തോ കിട്ടിയടാ പിന്നെ കിട്ടിയാ അത് കടിച്ച കിട്ടില്ലടാ. അപ്പോൾ അത് ഐഡൻറ്റിറ്റി കാർഡിൽ നിന്ന് വരുന്നത്, അതായത് അവർ 2 or 3 വീക്ക് കഴിഞ്ഞ് അവർ റിട്ടേൺ നമുക്കൊരു മെസ്സേജ് അയക്കും, കൺഫേം ആണ് അമൗണ്ട്. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞാൽ അവർ മെയിലായിട്ട് നമ്മൾ അഡ്രസ്സൊക്കെ എഴുതി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ വേണമെന്നില്ല, ഇതിപ്പോൾ അവർ ഓൾറെഡി തരുന്നതാണ് കണ്ടോ. അത് കണ്ടോ, ഇതിപ്പോൾ അവർ നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ അവിടെ ചെയ്തുകൊണ്ട് അവർ തരുന്നതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ സാമ്പിൾ അയച്ചിട്ട് നമ്മൾ ഈ ഒരു ഇതിലേക്ക് നമ്മൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഒരു ഫെദർ ഇട്ടിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ അയക്കുകയും ചെയ്യാറ്. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യുമ്പോൾ ഇങ്ങനത്തെ പേപ്പറൊന്നും ഉണ്ടായിരുന്നില്ല, നോർമൽ ഒരു വൈറ്റ് പേപ്പറിൽ നമ്മൾ ചെയ്യുക, നോർമൽ വൈറ്റ് പേപ്പറിൽ ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ അയച്ചു കഴിഞ്ഞാൽ അതിൽ നമുക്ക് തിരിച്ചയച്ചു തരും, അതിൻ്റെ DNA അടക്കം വരും, കാർഡ് അടക്കം. ഓക്കെ, അപ്പോൾ നിങ്ങളും വളർത്തുമ്പോൾ ഇതേപോലെയൊക്കെ ചെയ്യാൻ നോക്കുക. ഇതെന്തിനാന്ന് മീൻസ് നമ്മൾ പുറത്ത് ഇപ്പോൾ നമ്മളിവനെ കൊടുക്കില്ല, നമ്മൾ പദവ അവനെ പുറത്ത് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഒരാൾ ചോദിക്കും അവരുടെ ജെൻഡർ ഏതാണ് എങ്ങനെയൊക്കെയാണെന്ന് ചോദിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഐഡൻറ്റിറ്റിയാണ് ഇത്. അപ്പോൾ ഇവനെ നമ്മളിപ്പോൾ ഇനിയിപ്പോൾ എനിക്കൊരു ഫീമെയിലിനെ വാങ്ങണം എന്നുണ്ട് ഭാവിയിൽ, നോക്കട്ടെ എന്തായാലും നമുക്ക് ഇവനൊരു ഫീമെയിൽ എടുക്കും, അതൊരു എടുക്കും എനിക്ക്. അപ്പോൾ നമ്മളിവനിക്ക് ഭാവിയിൽ ഒരു ഫീമെയിലിനെ എടുക്കും. പിന്നെ അവൻ ചെറുപ്പം ഭയങ്കര നല്ല കടിയാണ് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് നല്ല കടി കടിക്കുന്നുണ്ട്, എനിക്ക് ദേഷ്യം വന്ന് നല്ല കടി കടിക്കും. അപ്പോൾ എനിക്ക് എന്തായാലും ഫീമെയിൽ എടുക്കും. അപ്പോൾ അവൻ ചെറുപ്പം നല്ല രസമായിരുന്നു കേട്ടോ, ചെറുപ്പം നല്ല നമ്മുടെ കയ്യിലൊക്കെ കിടന്ന് ഉറങ്ങുക, അതേപോലെ ബെഡിൽ കിടന്ന് ഉറങ്ങുക, അതൊക്കെ ഞാൻ കാണിച്ചുതരാം, വീഡിയോ ഇട്ടുതരാം. നല്ല ഭയങ്കര രസമായിരുന്നു. ഇപ്പോഴൊക്കെ അത് പോയി, കാരണം എന്താണെന്ന് അറിയില്ല, ഇപ്പോൾ സാധാരണ അങ്ങനെ കിടക്കാറില്ല, സാധാരണ മലന്ന് കിടക്കും, അങ്ങനെ മലന്ന് കിടന്നിട്ട് നല്ല വർക്കൊക്കെ കാണാൻ രസമാണ്. പിടിക്കണ്ട കൊള്ളപ്പൊന്ന. അപ്പോൾ നമ്മൾ ഇവനെ പൊന്നാൻ എന്നിട്ട് പേരിട്ടിക്കും കേട്ടോ, പൊന്നൻ. ഓക്കെ, നമുക്കറിയില്ലായിരുന്നു ഒരു ആണാണോ പെണ്ണാണെന്ന് അറിയില്ല, നമ്മൾ വാങ്ങിയപ്പോൾ തന്നെ നമ്മൾ പൊന്നൻ ഇട്ടു. സംഭവം നമ്മൾ DNA കൊടുത്ത് വരുമ്പോൾ സംഭവം കറക്റ്റ് നമ്മുടെ ഭാഗ്യത്തിന് മെയിൽ തന്നെ ആയി. ഏറ്റവും ഇഷ്ടമുള്ള ബദാം കഴിച്ചോട്ടാ, ഏറ്റവും ഇഷ്ടമുള്ള ബദാം കേട്ടോ. അതാ വേണ്ടി ഇങ്ങനെ ഇരുന്നോളും, എത്ര സമയം വേണമെങ്കിലും അവിടെ ഇരുന്നോളും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അവന് ഉറങ്ങണ സീനൊക്കെ കണ്ടു നോക്കട്ടോ, നല്ല രസമാണ് കാണാനൊക്കെ. അപ്പോൾ അവനിക്ക് എന്തായാലും ഭാവിയിൽ നമ്മളൊരു വലിയൊരു കേച്ചൊക്കെ അടിച്ചിട്ട് അവനെ നമ്മൾ വിടുന്നതാണ്. ഒരു ഫീമെയിൽ നമ്മൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ താരത്തെങ്കിലും ഒരു നല്ല ഫീമെയിൽ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അടുത്തെങ്കിലും വളർത്തുന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവനെ നമ്മൾ റെഡ് ഫാക്ടർ പറഞ്ഞിട്ടാണ് നമ്മൾ എടുത്തത്. ഇവനെ എടുത്തത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂർ ചാവക്കാടില്ലേ, അവിടെ ഒരു യാസിർ ചാവക്കാട് പറഞ്ഞ ഒരാളുണ്ട്. ആൾക്ക് ഫോൺ വിളിച്ച് ആളോട് ചോദിച്ച് ഏകദേശം 45 days ആകുമ്പോഴാണ് നമ്മൾ അവനെ എടുത്തത്. നമ്മളവിടെ പോയി എടുക്കുക ചെയ്തത്. ആളുടെ ഇഷ്ടംപോലെ ബേഡുകളുണ്ട് കേട്ടോ യാസിർ ചാവക്കാടിൻ്റെ അടുത്ത്. അപ്പോൾ ആൾക്ക് എന്തായാലും ഒരു താങ്ക്സ് പറയണം. എന്തായാലും എനിക്ക് ഇവനെ കിട്ടിയത് അയാളുടെ അടുത്താണ്. അപ്പോൾ എന്തായാലും ഹാപ്പിയാണ്. അപ്പോൾ അവനും ഹാപ്പിയാണ്. അപ്പോൾ അവനക്കൊരു ഫീമെയിലും കൂടി റെഡിയാക്കി കഴിഞ്ഞാൽ അപ്പോൾ അവൻ ഓക്കെ അല്ലേ? പിന്നെ ഫുൾ ആക്റ്റീവാണ് മൂപ്പര്. പിന്നെ കറിക്കോ ആയിൽ ബദാമാണ്, കറിക്കോ പിന്നെ കറിക്കോ ഫുൾ ആക്റ്റീവാണ് മൂപ്പര്. ഇപ്പം കിട്ടും കൊത്തു നിൽക്കട്ടോ. ഫോൺ കണ്ടപ്പോൾ മൂപ്പര് ഫോണിൻ്റെ ബാക്കിൽ ഓടി വരും. അങ്ങനത്തെ ആളാണ് പൊന്നെ. ആള് ഭയങ്കര ഫോൺ ഇഷ്ടമല്ല, ഫോണ് നോക്കുന്നുണ്ടോ? നോക്കിയേ കണ്ടോ, എന്താണ് ഫോണാണ്. എന്തിനാ പഠിക്കണേ? എന്തിനാ പഠിക്കണേ? ആൾ ചില സമയത്ത് സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, പല പല സൗണ്ട് ഉണ്ടാക്കുക, ഓരോ രീതിയിലെ സൗണ്ടാണ്. പിന്നെ നമ്മൾ കുറേ വളർത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും അവിടെ എന്താ ഉദ്ദേശിക്കുന്നത്, എന്താണ് കാര്യം, എന്താണ് പേടിച്ചിട്ടാണോ കരയുന്നത്, പേടിച്ചിട്ടാവും മനസ്സിലാവും. സംഭവം അവൻ പേടിച്ചിട്ടാണ്, അല്ലാണ്ട് അവൻ വേറൊന്നുമല്ല, അവൻ പേടിച്ചിട്ടാണ്.
എന്ത് ആ ആ ആ പക്ഷെ ചില സമയത്തുള്ള കടിയുണ്ടല്ലോ നല്ല വേദനയ്ക്കുണ്ടാവും, ഭയങ്കര വേദനയ്ക്ക്. പക്ഷെ നമ്മൾ അവനെ കാര്യമാക്കുന്നില്ല, കാരണം അവൻ്റെ പ്രകൃതം അങ്ങനെയാണ്, തത്ത എന്ന് പറഞ്ഞ പ്രകൃതം അങ്ങനെയാണ്, അത് കടിക്കും. അപ്പോൾ നമ്മൾ ആ ഒരു രീതിയിൽ എടുക്കുക ഇല്ല. അപ്പോൾ എൻ്റെ കുളിയൊക്കെ സൂപ്പറാണ് കേട്ടോ. എൻ്റെ കുളിയൊക്കെ ഒരു വെറൈറ്റി കുളിയാണ്. നമ്മൾ എന്താ പറയുക, ഞാൻ കണ്ടിരുന്ന് പോവും. നല്ല രസമാണ് അവർ കുളിക്കുന്നത് കാണാൻ. അപ്പോൾ എന്തായാലും വേറൊരു വീഡിയോ ഞാൻ കുളിക്കുന്ന ഇടാം കേട്ടോ. ഈ വീഡിയോ അല്ലെങ്കിൽ ചെറിയ ഷോർട്സ് ഒക്കെ ഞാൻ ആയിട്ട് ഇടാം. ഓക്കെ, അത് രസമാണ് കാണാൻ, കുളിക്കുന്നത് കാണാൻ. ആ ഉണ്ടോ മറ്റേ ഹെഡിലത്തെ ഇതൊക്കെ ഉണ്ടോ? ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളൊരു ഫീമെയിൽ കിട്ടുകയാണെങ്കിൽ അവൻ്റെ പേര് നമ്മൾ ഡിസൈഡ് ചെയ്തിട്ടില്ല. എന്തായാലും നല്ലൊരു പേര് തന്നെ നമ്മൾ ഇടും, ഇവനിക്ക് ചേരുന്നൊരു പേരിന് ഇടും. അപ്പോൾ വല്ല പേരറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇവൻ്റെ പേര് പൊന്നൻ. അപ്പോൾ ഇവന് സ്യൂട്ടാണ് ഒരു പേര്, നിങ്ങൾ പറയട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമ്മൾ തീർച്ചയായും വരുന്നതാണ്. അപ്പോൾ പൊന്നനും നമ്മളൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഞാനും എൻ്റെ പൊന്നനും ബൈ ബൈ പറയുന്നു. സ്റ്റേ ട്യൂൺ. ബൈ ബൈ, ടാറ്റ. നെക്സ്റ്റ് വീഡിയോ കാണാം കേട്ടോ. ഓക്കെ, പൊന്നായിട്ട് ബൈ ബൈ പറഞ്ഞേ. ടാറ്റ. ബൈ ബൈ പറഞ്ഞേ.